Welcome to another class on refrigeration and air conditioning. Today we are going to discuss vapor compression refrigeration system with wet vapor after compression. In the first case, what we did is we did a problem regarding that is the vapor is or the refrigerant is dry after compression. This was the first case we did. So now we are going to discuss the vapor is wet after compression. So what happens when the vapor is wet after compression? So we will draw the TS diagram as well as the pH diagram, and we will look what will happen. So here I have drawn a rough sketch of the TS and pH diagram. So this is the saturated liquid line, this is the saturated vapor line in a TS diagram, and this is the saturated liquid line and saturated vapor line on pH diagram. Okay, so what was the first case? Our first case was vapor compression refrigeration system with dry vapor after compression. That is compression കഴിയുമ്പോൾ vapor completely dry എന്ന് പറയുമ്പോൾ എവിടെയാണ്? Completely dry എന്ന് പറയുമ്പോൾ ആ വേപ്പർ ആ പോയിന്റ് വരുന്നത് ഈ വേപ്പർ ലൈനിലെ മുട്ടിയാണ്. അപ്പോൾ നമ്മുടെ പോയിന്റ് എന്ന് പറയുന്നത് ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത്, സോ ഇവിടെ നിന്നാണ് കംപ്രഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ ഇറ്റ്സ് ആൻ ഐസെൻട്രോപിക് കംപ്രഷൻ ആൻഡ് ഇറ്റ് വിൽ കം ഇൻ കോണ്ടാക്ട് വിത്ത് ദ വേപ്പർ ലൈൻ അല്ലേ. അതായിരുന്നു നമ്മുടെ ഫസ്റ്റ് കേസ്, ദാറ്റ് ഈസ് ഡ്രൈ വേപ്പർ ആഫ്റ്റർ കംപ്രഷൻ. അതുപോലെ തന്നെ ഇവിടെ നിന്ന് വന്ന് നേരെ ഈ ലൈനിലേക്ക് കോണ്ടാക്റ്റിൽ വരും അല്ലേ. ഇങ്ങനെയായിരുന്നു നമ്മുടെ ഫസ്റ്റ് കേസ്. പക്ഷേ ഇവിടെ എന്താണ് നമ്മൾ പറയുന്നത്? ഇറ്റ് ഈസ് വെറ്റ് ആഫ്റ്റർ കംപ്രഷൻ. അത് കംപ്രഷൻ കഴിയുമ്പം ഇത് കംപ്ലീറ്റ്ലി ഡ്രൈ ആയിട്ടില്ല, ഇറ്റ് ഈസ് സ്റ്റിൽ ഇൻ എ വെറ്റ് കണ്ടീഷൻ. അപ്പം അങ്ങനെയാണെങ്കിൽ ആ ഗ്രാഫ് എങ്ങനെ വരും? അതായത് ഈ വേപ്പർ ലൈനിൽ വന്ന് മുട്ടത്തില്ല, അതിന് മുമ്പ് ഈ രണ്ട് ലൈനിൻ്റെ ഇടയ്ക്കായിരിക്കും ആഫ്റ്റർ കംപ്രഷൻ എന്ന് പറയുന്ന ആ ഒരു പോയിന്റ് വന്ന് കോണ്ടാക്റ്റിൽ വരുന്നത്. സോ ഇഫ് ദിസ് ഇസ് ദ സ്റ്റാർട്ടിംഗ് പോയിന്റ് 1, so after compression is an isentropic compression. This will be somewhere around here, that is ഇത് വേപ്പർ ലൈനിൽ വന്ന് കോണ്ടാക്റ്റിൽ വരുന്നില്ല. അതുപോലെ തന്നെ ഇവിടെയാണെങ്കിലും ഇത് ഇവിടെ വരെ വരത്തുള്ളൂ. ദിസ് 1 and this is 2. നേരത്തെ ഇവിടെ ഈ വേപ്പർ ലൈനിൽ വന്ന് കോണ്ടാക്റ്റിൽ വരുമായിരുന്നു, ഇപ്പോൾ അവിടെ വരെ വരുന്നില്ല. സോ അവിടെ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? നേരത്തെ നമ്മുടെ പോയിന്റ് 1 മാത്രമേ ഒരു ഡ്രൈനസ് ഫ്രാക്ഷൻ x1 ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇവിടുത്തെ കേസിലോ ഇവിടെ പോയിന്റ് ദിസ് ഈസ് പോയിന്റ് 2, ആ പോയിന്റ് 2ലും അനദർ ഡ്രൈനസ് ഫ്രാക്ഷൻ x2 ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. കാര്യം ഇവിടെയും ഇത് കംപ്ലീറ്റ്ലി ഡ്രൈ ആയിട്ടില്ല. കംപ്ലീറ്റ്ലി ഡ്രൈ ആണെങ്കിൽ ഡ്രൈനസ് ഫ്രാക്ഷൻ വിൽ ബി 1. ആ ഒരു കേസാണ് നമ്മൾ ആദ്യം ചെയ്തത്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഹിയർ ഓൾസോ വിൽ ബി ഹാവിങ് അനദർ ഡ്രൈനസ് ഫ്രാക്ഷൻ. സോ അങ്ങനെ വരുമ്പോൾ ദിസ് വിൽ ബി പോയിന്റ് 2 to 3 എന്ന് പറയുന്നത് എന്താണ്? ദിസ് എ കണ്ടൻസർ. സോ ഇതിങ്ങനെ വരും 2 to 3 with, and then it will be isenthalpic expansion. This is 0.4 and 4 to 1 will be evaporation. So this is compression, condensation. This will be expansion, and this is evaporation. Similarly ഇവിടെ അതുപോലെ തന്നെ വരും. 0.2 വന്ന് ഇവിടെ വരും. This is 0.3. This will be a straight line, that is 0.4, and this will be 4 to 1. So ഇനി നമുക്ക് ഓരോ പോയിന്റ് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ താഴേക്ക് ഒരു ഡോട്ടർ ലൈൻ വരച്ചാൽ വിൽ ഹാവ് S1 is equal to S2 ഉണ്ട്. ഇവിടെ ഇങ്ങോട്ട് വരച്ചു കഴിഞ്ഞാൽ we have T1 equal to T4. Here we have T2 equal to T3. ഇത്രയും പോയിന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ this will be our H1, this will be our H2, and here it will be H4 is equal to H3 is equal to HF3. ഇത്രയും വാല്യൂസ് നമുക്ക് എഴുതാം. അതുപോലെ തന്നെ ഇവിടെ പ്രഷർ നോക്കിക്കഴിഞ്ഞാൽ P1 will be equal to P4 and P2 will be equal to P3. So this will be our corresponding TS as well as the pH diagram. So ഈ ഒരു കേസിൽ what will be our COP? COP എന്ന് പറയുന്നത് that is refrigeration effect divided by work done. ഇവിടെ എന്താണ് refrigeration effect എന്ന് പറയുന്നത്?
ഇവിടെ കംപ്രഷൻ ഇവാപ്പറേഷൻ്റെ അവിടെയാണ് റെഫ്രിജറേഷൻ എഫക്റ്റ് എന്ന് പറയുന്നത്. ദാറ്റ് ഈസ് H1 minus H4 divided by H2 minus H1. ഇവിടുത്തെ എന്താണ് വ്യത്യാസം? ഇക്വേഷൻ നമ്മൾ യൂസ് ചെയ്യുന്ന സെയിം ഇക്വേഷൻ ആണ്. H1 നമ്മൾ നേരത്തെ കണ്ടുപിടിച്ച പോലെ തന്നെയാണ്, H4 നമ്മൾ നേരത്തെ കണ്ടുപിടിച്ച പോലെ തന്നെയാണ്. then what will be H2? നമ്മൾ നേരത്തെ കേസിൽ in previous കേസിൽ നമ്മൾ H2 is equal to Hg എന്നാണ് പറഞ്ഞെടുത്തത്. ദാറ്റ് ഈസ് F2 പ്ലസ് HFG2 എന്ന് പറഞ്ഞാണ് നമ്മൾ എടുത്തത്. കാര്യം ഈ ഒരു പർട്ടിക്കുലർ പ്രഷറിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ളതാണ്, കറസ്പോണ്ടിങ് ടു പ്രഷർ 2. കാര്യം എവിടെ നിന്നാണ്? അവിടെ നമ്മുടെ ഡ്രൈനസ് ഫ്രാക്ഷൻ 1 ആയിരുന്നു. പക്ഷെ ഇവിടുത്തെ കേസിലോ, ഇൻ ദിസ് കേസ് what will be our H2? We cannot say that is HG ആണെങ്കിൽ അത് ഈ ലൈനിൽ വന്ന് മുട്ടണം. So that will be HF2 plus X2 into HFG2. ഇവിടെയും നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു അൺനോൺ വാല്യൂ വേണം. ആ അൺനോൺ കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ we have to use S1 is equal to S2 എന്നുള്ളതും ആ ഒരു ഇക്വേഷൻ യൂസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ ഇവിടെയും അൺനോൺ നമ്മൾ കണ്ടുപിടിക്കുന്നത്. ഇവിടെ നമ്മൾ ഈ ഒരു കോമൺ COPD ഒറ്റ ഇക്വേഷൻ മാത്രം പഠിച്ചാൽ മതി. ഓക്കെ, let's do a problem. I'll read out the question. Find the theoretical COP for a carbon dioxide machine working between the temperature ranges of 25 degrees Celsius and minus 5 degrees Celsius. The dryness fraction of carbon dioxide gas during the suction is 0.6. The following properties of carbon dioxide are given. That is, you have two temperatures. For temperature 25, the liquid enthalpy is 164.77 and the liquid entropy is 0.5978. The vapor enthalpy is 282.23 and the vapor entropy is 0.9918 and the latent heat is 117.46 kilojoule per kilogram. And for temperature minus 5, we have the liquid enthalpy as 72.57 and liquid entropy as 0.2862. The vapor enthalpy as 32.33, vapor entropy as 1.246 and the latent heat as 248.76. So in your case, what do we have to do? We have to find out the COP. So we will read out the question once again and then we will work out with the problem. Find the theoretical COP for a carbon dioxide machine working between the temperature ranges of 25 degrees Celsius and minus 5. The dryness fraction of carbon dioxide during the suction stroke is 0.6. So ഇവിടെ നമുക്ക് രണ്ട് temperature ranges തന്നിട്ടുണ്ട്. So we have T1 equal to എത്രയാണ്? Lower temperature minus 5 degrees Celsius and T2 is equal to 25 degree Celsius. This will be equal to 268 Kelvin and this will be 298 Kelvin. Okay. Also, the dryness fraction of carbon dioxide during the suction stroke is 0.6. അതായത് suction strokeന്റെ സമയത്ത് ഇതിന്റെ dryness fraction, അതായത് X1 suction stroke എന്ന് പറയുന്നത് കംപ്രസറിനകത്താണ് ഈ suction stroke നടക്കുന്നത്. So compression എന്ന് പറയുന്ന പ്രോസസ് ഏതാണ്? 1 to 2 ആണ്. So we have X1 is equal to കംപ്രഷന്റെ സമയത്ത് അതിന്റെ ഡ്രൈനസ് ഫ്രാക്ഷൻ തന്നിട്ടുണ്ട്. ദാറ്റ് ഈസ് X1 is equal to 0.6 എന്ന് നമുക്ക് തന്നിട്ടുണ്ട്. ആൻഡ് ദ പ്രോപ്പർട്ടീസ് ആർ ഗിവൺ ഹിയർ. ഓക്കെ, സോ ഈ ഇവിടുത്തെ നമ്മളൊരു കേസ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ പഠിച്ച കേസാണ്, അതായത് ദാറ്റ് ഈസ് വെറ്റ് വേപ്പർ ആഫ്റ്റർ കംപ്രഷൻ. ആ ഒരു കേസാണ് നമുക്ക് ഇവിടെ തന്നിരിക്കുന്നത്. സോ ഫസ്റ്റ് വി ഹാവ് ടു ഡ്രോ ദ TS ഡയഗ്രാം ആസ് വെൽ ആസ് ദ PH ഡയഗ്രാം. So here I have drawn the TS diagram as well as the PH diagram. So in TS diagram we can draw the temperatures. That is, the lower temperature എന്ന് പറയുന്നത് എത്രയാണ്? This is minus 5 degrees Celsius and this will be 25 degree Celsius. ഈ ഒരു പർട്ടിക്കുലർ പോയിന്റിലെ X1 എന്ന് പറയുന്നത് we have 0.6. X2 നമുക്ക് അറിയത്തില്ല. So ബാക്കി വാല്യൂസ് ഒക്കെ നമുക്ക് തന്നിട്ടുണ്ട്. So we have to find out here, we have to find out എന്താ കണ്ടുപിടിക്കാനുള്ളത്? We have to find out only COP. COP ഇക്വേഷൻ എന്താണ്? H1 minus
H4 divided by H2 minus H1. So what will be our H1? H1 will be HF1 plus X1 into HFG1. കാര്യം 0.1 എന്ന് പറയുന്നത് ഇത് 0.1 എന്ന് പറയുന്നത് എവിടെയാണ്? That is in between the vapor line as well as the liquid line. So there will be എന്താണ് അവിടെ ഒരു dryness fraction ഉണ്ടാവും. So this will be corresponding to minus 5 degree Celsius. minus 5 corresponding ആയിട്ടുള്ള values നമുക്ക് എടുക്കണം. So HF1 എന്ന് പറയുന്നതാണ്, that is liquid enthalpy. minus 5 corresponding ആയിട്ട് എത്രയാണ് liquid enthalpy? That is 72.57 plus X1 is 0.6 into HFG1 എന്ന് പറയുന്നതാണ് latent heat. അത് നമുക്ക് minus 5 corresponding ആയിട്ട് എത്രയാണ് HFG1? 248.76. So we'll get the value of H1 as എത്രയാണ് നമുക്ക് H1 ന്റെ വാല്യൂ കിട്ടിയത്? That is 221.83 kilojoule per kilogram എന്ന് കിട്ടി. Okay. So what will be H2? ഈ H2 നമ്മൾ നേരത്തെ കേസിൽ H2 എന്നുള്ളത് Hg എന്ന് പറഞ്ഞു എടുത്തത്. പക്ഷെ ഇവിടുത്തെ കേസിൽ എന്താണ്? ഈ വേപ്പർ ലൈൻ വന്ന് മുട്ടിയിട്ടില്ല. So this is somewhere in between this liquid line as well as vapor line. So ഇവിടെയും HF2 plus X2 into HFG2. This will be corresponding to ഏത് ടെമ്പറേച്ചർ ആയിരിക്കും? This is കാര്യം ഇത് ഈ ലൈനിലാണ് അല്ലേ, ഈ പർട്ടിക്കുലർ പോയിന്റ് ആണ്. ആ പർട്ടിക്കുലർ പോയിന്റ് ഏത് ടെമ്പറേച്ചറിന് കറസ്പോണ്ടിങ് ആയിട്ടാണ് നിൽക്കുന്നത്? That is corresponding to 25 degree Celsius. That is 25 degree Celsius. So എന്താണ് ഇവിടെ 25 കറസ്പോണ്ടിങ് ആയിട്ടുള്ള ലിക്വിഡ് എന്താൽപ്പി എത്രയാണ്? 164.77 പ്ലസ് X2 അറിയത്തില്ല, X2 into HFG2 എന്ന് പറയുന്നത് എത്രയാണ്? latent heat, that is 117.46 ഇതാണ് നമുക്കുള്ള വാല്യൂ. Then what will be H4? ഇത് അറിയത്തില്ല, so we have to find out this one. So ഇത് കണ്ടുപിടിക്കാൻ നമ്മൾ S1 is equal to S2 യൂസ് ചെയ്യണം. So ഇനി നമുക്കിവിടെ അണ്ണുള്ളത് H4 ആണ്. H4 എന്ന് പറയുന്നത് എന്താണ്? H4 is equal to H3 equal to HF3. ആ HF3 എന്ന് പറയുന്നത് ഈ പർട്ടിക്കുലർ പോയിന്റിലാണ്. കാര്യം ആ പർട്ടിക്കുലർ പോയിന്റ് എടുക്കാൻ കാര്യം എന്താണ്? അത് സ്ട്രെയിറ്റ് ലൈൻ അല്ലേ, ഇങ്ങനെ വന്ന് ഇവിടെയാണ് പൊട്ടുന്നത്. സോ ഈ പ്രഷറിന്റെ കറസ്പോണ്ടിങ് അല്ലെങ്കിൽ ഈ ഹയർ ടെമ്പറേച്ചറിന്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ലിക്വിഡ് എന്താൽപ്പി ആയിരിക്കും ഈ പർട്ടിക്കുലർ പോയിന്റിലെ വാല്യൂ എന്ന് പറയുന്നത്. സോ H4 is equal to H3 is equal to HF3, that is corresponding to 25 degree Celsius. മനസ്സിലായല്ലോ? ഇത് ഈ മുകളിലത്തെ പോയിന്റ് ആണ്, അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു വാല്യൂ ആയിട്ട് എടുത്തിരിക്കുന്നത്. സോ അത് എത്ര ആയിരിക്കും അവിടുത്തെ പോയിന്റ് വാല്യൂ എന്ന് പറയുന്നത്? ദാറ്റ് ഈസ് 164.77 എന്ന് നമുക്ക് എടുക്കാം. ദാറ്റ് മച്ച് കിലോജൂൾ പെർ കിലോഗ്രാം. സോ ഇവിടെ നമുക്ക് അൺനോൺ ആയിട്ടുള്ളത് എന്താണ്? വി ഹാവ് അൺനോൺ X2. അപ്പോൾ X2 വി ഹാവ് ടു ഫൈൻഡ് ഔട്ട്. ഹൗ വി ക്യാൻ ഫൈൻഡ് ഔട്ട് X2? ഇവിടെ നമ്മുടെ കേസിൽ ഇത് ഒരു സ്ട്രെയിറ്റ് ലൈൻ ആണ്. ദിസ് കംപ്രഷൻ ഈസ് ഐസെൻട്രോപിക് കംപ്രഷൻ. സോ വി ഹാവ് S1 is equal to S2. So we can find out what is S1 is equal to S2. So what will be S1? What will be our S1? S1 എന്ന് പറയുന്നത് ഈ പർട്ടിക്കുലർ പോയിന്റിലെ എൻട്രോപ്പിയാണ്. അതെങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? SF1 plus X1 into SFG1. SFG1 എന്ന് പറയുന്നത് എന്താണ്? SF1 plus X1 into latent heat നമുക്ക് ഇവിടെ തന്നിട്ടുണ്ട്, ടെമ്പറേച്ചറും തന്നിട്ടുണ്ട്. സോ വി ക്യാൻ ടെൽ ദാറ്റ് ഈസ് HFG ഡിവൈഡഡ് ബൈ T1 എന്ന് നമുക്ക് എഴുതാൻ പറ്റും. അപ്പോൾ അത് എത്രയാണ് വാല്യൂ വരുന്നത്? SF1 പർട്ടിക്കുലർ ഇത് ഏത് ടെമ്പറേച്ചറിന് കറസ്പോണ്ടിങ് ആണ്? -5 ഡിഗ്രി സെൽഷ്യസിന് കറസ്പോണ്ടിങ് ആണ്. അപ്പോൾ അത് SF1 എത്രയാണ്? ദാറ്റ് ഈസ് എഫ് എന്ന് പറയുന്നത് ലിക്വിഡ് ആണ്, ലിക്വിഡ് എൻട്രോപ്പി. ലിക്വിഡ് എൻട്രോപ്പി വിൽ ബി 0.2862 പ്ലസ് X1 എന്ന് പറയുന്നത് 0.6 ആണ് ഇൻറ്റു HFG1. HFG1 എന്ന് പറയുന്നത് എത്രയാണ്? HFG1 is -5 കറസ്പോണ്ടിങ് ആയിട്ടുള്ള latent heat, that is 248.76. 248.76 divided by T1. T1 എന്ന് പറയുന്നത് എത്രയാണ്? 268.
168. So what will be the value of S1? S1 നമുക്ക് എത്ര എന്ന് പറഞ്ഞു കിട്ടും? S1 will be 0.8431 എന്ന് പറഞ്ഞ് നമുക്ക് S1 ന്റെ വാല്യൂ കിട്ടും. So what will be our S2? ഇനി നമുക്ക് S2 കണ്ടുപിടിക്കണം. So ഇവിടെ ഞാൻ മുകളിൽ എഴുതുവാണ് S2. What will be our S2? S2 will be ഈ പർട്ടിക്കുലർ പോയിന്റിലെ എൻട്രോപ്പിയാണ്. S2 കണ്ടുപിടിക്കുകയാണെങ്കിൽ എന്ത് വേണം? SF2 plus X2 into HFG2 divided by T2. So SFG2 this corresponding to 25 degree Celsius. അപ്പോൾ SF2 എന്ന് പറയുന്നത് എത്ര ആയിരിക്കും? 0.5978 plus X2 നമുക്കറിയത്തില്ല. X2 into HFG2 that is 117.46 divided by 298. So now we can tell S1 is equal to S2. So that is S1 in value etrana 0.8431 ee value 8431 equal to S2 എന്ന് പറയുന്നത് എത്രയാണ്? 0.5978 plus X2 into 117.46 divided by 298 നമുക്ക് എഴുതാം. From this we can find out what is the value of X2. X2 എന്ന് പറയുന്ന വാല്യൂ എത്ര കിട്ടും? What will be our X2? So we will get the value of X2 as 0.6221 നമുക്കിവിടെ X2 ന്റെ വാല്യൂ കിട്ടും. This will be our X2. ഇനി നമുക്ക് എന്താ കണ്ടുപിടിക്കാനുള്ളത്? We can substitute the value of X2 in this S2 equation. So ഇവിടെ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? That is 164.77 plus X2 ന്റെ വാല്യൂ എത്രയാണ്? 0.622 into 117.46. So we got the value of H2 as 237.83. ഇതാണ് നമുക്ക് കിട്ടിയ എന്താണ് H2 ന്റെ വാല്യൂ. സോ നമ്മളിവിടെ COP കണ്ടുപിടിക്കാനാണ് പറഞ്ഞേക്കുന്നത്. So what will be the COP? COP will be H1 minus H4, that is refrigeration effect, divided by work done, H2 minus H1. So H1 ന്റെ വാല്യൂ എത്രയാണ്? 221.83 minus H4. H4 is 164.77 164.77 whole divided by H2 നമുക്ക് എത്ര കിട്ടി? 237.83 minus H1 is 221 അല്ലേ? 221.83. so ഇത്രയും ചെയ്യുമ്പോൾ നമുക്ക് we'll get the COP. എത്രയാണ് ഇവിടെ കിട്ടുന്ന COP? So we'll get the COP as 3.57. So ഇതൊരു വളരെ ഈസി ആയിട്ടുള്ള പ്രോബ്ലം ആണ്. നമുക്ക് എല്ലാത്തിനും സെയിം സ്റ്റെപ്പാണ്. ക്വസ്റ്റ്യൻ വായിക്കുക, കണ്ടീഷൻ ഏതാണെന്ന് മനസ്സിലാക്കുക. ഇപ്പം ക്വസ്റ്റിനകത്ത് കണ്ടീഷൻസ് തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഇപ്പം വെറ്റാണോ ഡ്രൈ ആണോ ഒന്നും തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് X2 എന്ന് പറഞ്ഞ വാല്യൂ അങ്ങ് ഇട്ടേക്കുക. അതായത് H2വിനോട് X2 എന്ന് പറഞ്ഞ വാല്യൂ ഇടുക. ഇട്ടിട്ട് S1 is equal to S2 ചെയ്ത് നോക്കാം. അപ്പം X2ന്റെ വാല്യൂ 1 ആണ് കിട്ടുന്നതെങ്കിൽ ദാറ്റ് മീൻസ് ഇറ്റ് ഈസ് ഡ്രൈ സാച്ചുറേറ്റഡ് അറ്റ് ദ എൻഡ് ഓഫ് കംപ്രഷൻ. പർട്ടിക്കുലർ ഒരു വാല്യൂ കിട്ടിക്കഴിഞ്ഞാൽ 1ന് താഴെ ഒരു വാല്യൂ കിട്ടിക്കഴിഞ്ഞാൽ ദാറ്റ് മീൻസ് ഇറ്റ് ഈസ് ലെസ് ദാൻ 1 അല്ലെങ്കിൽ ദാറ്റ് ഈസ് വെറ്റ് ആഫ്റ്റർ കംപ്രഷൻ. അങ്ങനെ നമുക്കത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ഒറ്റ ഇക്വേഷൻ ഉള്ളൂ, COP is equal to H1 minus H4 divided by H2 minus H1. Okay. Next we have vapor compression refrigeration system with superheated vapor after compression. കംപ്രഷൻ കഴിയുമ്പോൾ ഇത് സൂപ്പർ ഹീറ്റഡ് റീജിയനിലേക്ക് പോകുന്നു. അപ്പം നമ്മൾ നേരത്തെ ഇതിൻ്റെ TS ഡയഗ്രം നമുക്ക് ആദ്യം തന്നെ പ്ലോട്ട് ചെയ്യാം. TS ഡയഗ്രവും PH ഡയഗ്രവും നമുക്ക് പ്ലോട്ട് ചെയ്യാം. സോ ഹിയർ വി ഹാവ് അവർ TS diagram and here we will be having our PH diagram. Okay. So here we will draw the saturated
liquid line. This will be our saturated vapor line. Here also this is our saturated liquid line and this is our saturated vapor line. Okay. ഇനി നമുക്ക് ഇതിൻ്റെ ഓരോ റീജിയൻസ് നോക്കാം. സോ this is our saturated liquid line. This is our saturated vapor line. അല്ലേ, ഇതെന്ന് പറയുന്നത് മിക്സഡ് റീജിയൻ ആണ്. Then which is the superheated region? നമ്മൾ ആദ്യത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിരുന്നത് എന്താണ് സൂപ്പർഹീറ്റഡ് റീജിയൻ. ഈ ലൈൻ, അതായത് സാച്ചുറേറ്റഡ് വേപ്പർ ലൈനിൻ്റെ ഇപ്പുറത്തേക്കുള്ള റീജിയൻ, ആ ഒരു റീജിയൻ നമ്മൾ പറയുന്നത് ദാറ്റ്സ് എ സൂപ്പർഹീറ്റഡ് റീജിയൻ. അതായത് സാച്ചുറേഷൻ ടെമ്പറേച്ചറിനെക്കാളും കൂടുതൽ നമ്മൾ ആ പർട്ടിക്കുലർ പ്രഷറിൽ നമ്മളതിനെ ഹീറ്റ് ചെയ്യുമ്പോൾ ഇറ്റ് വിൽ ഗോ ബിയോണ്ട് ദാറ്റ്, അല്ലെങ്കിൽ അതിൻ്റെ സാച്ചുറേഷൻ ടെമ്പറേച്ചറിനെക്കാളും വെളിയിലേക്ക് അത് പോകുന്നു. സോ ഇറ്റ് ബിക്കംസ് സൂപ്പർ ഹീറ്റഡ് അല്ലേ. അപ്പോൾ ഈ സൂപ്പർ ഹീറ്റഡ് റീജിയനിലാണ് നമ്മുടെ ആഫ്റ്റർ കംപ്രഷൻ ഇത് ഒക്കർ ചെയ്യുന്നത്. സോ അങ്ങനെയുള്ള കേസ് എപ്പോഴാണ് ഒക്കർ ചെയ്യുന്നത്? ഇൻ മോസ്റ്റ് ഓഫ് ദ കേസസ് സച്ച് എ കേസ് വിൽ ഒക്കർ വെൻ കംപ്രഷന് തൊട്ട് മുമ്പ്, നമ്മൾ നേരത്തെ കേസിലെല്ലാം ഈ മിക്സഡ് റീജിയനിൽ നിന്നാണ് കംപ്രഷൻ സ്റ്റാർട്ട് ചെയ്തത്. ഇങ്ങനെയാണ് നമ്മുടെ കംപ്രഷൻ വന്നത് അല്ലേ. ഇപ്പോൾ കൂടുതൽ ഈ സൂപ്പർ ഹീറ്റഡ് വേപ്പർ ആഫ്റ്റർ കംപ്രഷൻ എന്നുള്ള കേസ് വരുന്ന കൂടുതൽ കേസസും കംപ്രഷന് മുമ്പ് ദിസ് വാസ് അവർ 0.1 അല്ലേ. അതിന് പകരം ഇറ്റ് വിൽ, അതിൽ ഇവാപ്പറേഷൻ കഴിയുമ്പോൾ നമ്മുടെ പോയിന്റ് ഈ സാച്ചുറേറ്റഡ് വേപ്പർ ലൈനിൽ തന്നെ വന്ന് മുട്ടും. ഓക്കെ, അങ്ങനെയുള്ള കേസസിലാണ് കൂടുതലായിട്ടും സൂപ്പർ ഹീറ്റഡ് വേപ്പർ ആഫ്റ്റർ കംപ്രഷൻ സംഭവിക്കുന്നത്. സോ ഇറ്റ് ഈസ് ഓൾറെഡി ഇറ്റ് ഈസ് ഓൺ വേപ്പർ ലൈൻ അല്ലേ. ആഫ്റ്റർ ഇവാപ്പറേഷൻ 4:1 എന്ന് പറയുന്നത് ഇവാപ്പറേഷൻ കഴിയുമ്പോൾ തന്നെ ഇറ്റ് ഈസ് ഓൺ ദ സാച്ചുറേറ്റഡ് വേപ്പർ ലൈൻ അല്ലേ. അവിടുന്ന് നമ്മൾ പിന്നെയും ഇതിനെ കംപ്രസ് ചെയ്യുകയാണ്. അപ്പോൾ അത് അവിടുന്ന് കംപ്രസ് ചെയ്യുമ്പം പിന്നെ ക്യാൻ ഗോ ഓൺലി ലൈക്ക് ദിസ്. ഒരു ഐസെൻട്രോപിക് കംപ്രഷൻ ചെയ്യുമ്പം ആ ഒരു ടെമ്പറേച്ചറിൽ നിന്ന് മാത്രമേ അതിന് സൂപ്പർ ഹീറ്റഡ് റീജിയനിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. സോ ദിസ് ഗോസ് ലൈക്ക് ദിസ്. This goes to a superheated region and this will be our 0.2. Okay, similarly in pH diagram also, if this is our 0.1 like this will be our 0.2. Okay, in the 0.2 lethi this is our compression process. This is our compression process. So ഇനി കംപ്രഷൻ കഴിഞ്ഞ് കണ്ടൻസേഷൻ ചെയ്യണം. അപ്പോൾ ഈ കണ്ടൻസേഷൻ ഇവിടുന്ന് കണ്ടൻസേഷനിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഇറ്റ് ഹാസ് ടു കം ബാക്ക് ടു ദിസ് സാച്ചുറേഷൻ ലൈൻ അല്ലേ. ഈ വേപ്പർ ലൈനിൽ വന്ന് മുട്ടിയിട്ട് മാത്രമേ ഇതിന് കോൺസ്റ്റന്റ് ടെമ്പറേച്ചർ ആൻഡ് പ്രഷറിൽ കണ്ടൻസേഷൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ ദ ഗ്രാഫ് വിൽ ബി സംതിങ് ലൈക്ക് ദിസ്. ഇവിടെ തൊട്ട് ഇറ്റ് വിൽ കം ബാക്ക്. നമ്മൾ നേരത്തെ പറഞ്ഞത് ദാറ്റ് വിൽ ബി MCP ഡെൽറ്റ T എന്ന് പറയുന്ന ആ ഒരു ടെമ്പറേച്ചർ റൈസ് അല്ലെങ്കിൽ ആ സെയിം ടെമ്പറേച്ചർ ഡ്രോപ്പ് അവിടെ സംഭവിക്കണം. അത് ഇവിടെ വന്നിട്ട് സാച്ചുറേറ്റഡ് വേപ്പർ ലൈനിൽ വന്ന് കോണ്ടാക്റ്റിൽ വരും. സോ ദിസ് പോയിന്റ് വിൽ ടേക്ക് ആസ് 2'. ഓക്കെ, വേപ്പർ ലൈനിൽ എത്തിക്കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? പിന്നെ കണ്ടൻസേഷൻ പ്രോസസ് കണ്ടിന്യൂ ചെയ്യുക. കണ്ടൻസേഷൻ പ്രോസസ് വിൽ ബി ഇൻ കോൺസ്റ്റന്റ് ടെമ്പറേച്ചർ ആൻഡ് പ്രഷർ. ദിസ് വിൽ ബി യുവർ കണ്ടൻസേഷൻ പ്രോസസ്. സിമിലർലി ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഇവിടെ ഇതുപോലെ തന്നെയാണ്. ഇറ്റ് ഹാസ് ടു ഗോ ബാക്ക് ടു ദ വേപ്പർ ലൈൻ. ഈ പോയിന്റ് വരെ എത്തും. ദിസ് വിൽ ബി 0.2'. ഇവിടെ നിന്ന് it will go back to this particular point. This will be 0.3. This will be our condensation process. Condensation കഴിഞ്ഞ അടുത്ത പ്രോസസ് എന്താണ്? എക്സ്പാൻഷൻ ആണ്. എക്സ്പാൻഷൻ എങ്ങനെയാണെന്ന് നോക്കുന്നത് TS ഡയഗ്രത്തിൽ it will be like this. Here it will be isenthalpic expansion. Okay, and finally this is 0.3, this is 0.4, and this will be our 4:1 evaporation. This is expansion, this is evaporation. This is expansion and evaporation. Okay, ഇങ്ങനെയായിരിക്കും നമ്മുടെ സൂപ്പർ ഹീറ്റഡ് വേപ്പർ ആഫ്റ്റർ കംപ്രഷൻ നമുക്ക് ഗ്രാഫ് ഉള്ളത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സോ ഹിയർ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ we have S1 is equal to S2. Here we have temperatures. T4 is equal to T1. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കണം. ഇവിടെ T3 equal to T2 ഡാഷ് ആണ്. ഓക്കെ, ഈ പോയിന്റ് നമ്മൾ
2 dash എന്ന് പറഞ്ഞാണ് എടുക്കുന്നത്. And this will be our T2. ഈ ഒരു പർട്ടിക്കുലർ പോയിന്റ് അത് സൂപ്പർ ഹീറ്റഡ് ആയിരിക്കുന്നത് ഇത്രയും പോയിന്റ് വരെയാണത് സൂപ്പർ ഹീറ്റഡ് ആയിരിക്കുന്നത്. ആൻഡ് ഹിയർ ഓൾസോ നമുക്ക് എന്തൊക്കെയാണ് 0.4. ഇനി നമുക്കിവിടെ നമുക്ക് പ്രധാനമായിട്ടും എൻതാൽപ്പീസ് ആണ് നോക്കാനുള്ളത്. സോ ദിസ് വിൽ ബി അവർ എൻതാൽപ്പി. ദിസ് ഈസ് H2, this will be H1, this will be our H4 equal to H3. ഇവിടെയും ഇക്വേഷൻ സെയിം തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. COPയുടെ ഇക്വേഷൻ COP വിൽ ബി എന്താണ് ഇവാപ്പറേഷൻ്റെ റീജിയൻ എന്താണ്? ദിസ് ഈസ് ദ ഇവാപ്പറേഷൻ, ദാറ്റ് ഈസ് ദ റെഫ്രിജറേഷൻ എഫക്ട് ഡിവൈഡഡ് ബൈ വർക്ക് ഡൺ. ഇവിടുത്തെ റെഫ്രിജറേഷൻ എഫക്ട് എന്ന് പറയുന്നതാണ് ഈ ഇവാപ്പറേഷൻ അവിടെ സംഭവിക്കുന്നത്. ഇവാപ്പറേഷൻ 4:1 ആണ്. സോ ഒരു ഇക്വേഷൻ വിൽ ബി H1 minus H4 divided by ഇതാണ് കംപ്രഷൻ 1 to 2 ആണ് കംപ്രഷൻ. സോ ദാറ്റ് വിൽ ബി H2 minus H1. സോ ഈ ഒരു കേസിൽ ഇക്വേഷൻ സെയിം തന്നെയാണ്, പക്ഷേ H1ന്റെ വാല്യൂ എന്തായിരിക്കും ഇവിടെ? വാട്ട് വിൽ ബി അവർ H1? ഇവിടെ H1 എന്ന് പറഞ്ഞാൽ ഇറ്റ്സ് ഓൾറെഡി ഓൺ ദ വേപ്പർ ലൈൻ. സോ അങ്ങനെയാണെങ്കിൽ H1നെ നമുക്ക് Hg എന്ന് പറഞ്ഞെടുക്കാം. വാട്ട് വിൽ ബി അവർ H2? H2 എന്ന് പറയുന്നത് ഇറ്റ് ഗോസ് ബിയോണ്ട് ദിസ് പോയിന്റ് അല്ലേ, സൂപ്പർ ഹീറ്റഡ് റീജിയനിലേക്ക് H2 പോവാണ്. അപ്പോൾ എങ്ങനെ നമുക്ക് എഴുതും? Hg പ്ലസ് Cp ഇൻറ്റു T2 അല്ലെങ്കിൽ T സൂപ്പർ ഹീറ്റഡ് മൈനസ് T2 ഡാഷ് T സാച്ചുറേഷൻ അല്ലേ. നമ്മൾ നേരത്തെ എടുത്തിരുന്നത്, നമ്മൾ നേരത്തെ ആദ്യ ഇക്വേഷൻ എഴുതിയപ്പം ഇതിനെ സൂപ്പർ ഹീറ്റഡ് പോയിന്റ് എന്നും ഇതിനെ നമ്മൾ എന്തായിട്ട് എടുക്കുന്നത് സാച്ചുറേഷൻ പോയിന്റ് എന്നുമാണ് എടുത്തിരുന്നത് അല്ലേ. This was taken as superheated point and this was taken as the saturation point. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്താ എഴുതിയിരുന്നത് ഇക്വേഷൻ? ഇതിന് എൻതാൽപ്പി എന്ന് പറഞ്ഞാൽ Hg പ്ലസ് Cp ഇൻറ്റു T സൂപ്പർ ഹീറ്റഡ് മൈനസ് T സാച്ചുറേഷൻ എന്ന് എഴുതി. അപ്പോൾ ഇവിടെ T സൂപ്പർ ഹീറ്റഡ് എന്ന് പറഞ്ഞാൽ 0.2 ആണ്, ദാറ്റ് ഇസ് T2 മൈനസ് T സാച്ചുറേഷൻ എന്ന് പറഞ്ഞാൽ ഈ ലൈനാണ്. സോ ദാറ്റ് ഈസ് T2 ഡാഷ്. അങ്ങനെയാണ് നമ്മൾ ആ ഇക്വേഷൻ ഇപ്പോൾ നമ്മളിവിടെ എഴുതിയത്. ഓക്കെ, so that will be our H2. Then our H4 will be same alle, H4 is equal to H3 is equal to HF3. ഇനി നമ്മൾ S1 നോക്കാം. what will be our S1? S1 will be it is equal to Sg ആയിരിക്കും. what will be S2? S2 എന്ന് പറയുന്നത് ഈ പർട്ടിക്കുലർ പോയിന്റിലെ എൻട്രോപ്പി ആയിരിക്കും, that is Sg plus 2.3 Cp log T2 divided by T2 dash. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ എഴുതിയിരുന്നതാണ്, S2 എന്ന് പറയുന്നത് Sg പ്ലസ് 2.3 Cp ഇൻറ്റു ലോഗ് T സൂപ്പർ ഹീറ്റഡ് ഡിവൈഡ് ബൈ T സാച്ചുറേഷൻ എഴുതി. ഇവിടെ T സൂപ്പർ ഹീറ്റഡ് എന്ന് പറയുന്നത് എന്താണ്? ഇത് T സൂപ്പർ ഹീറ്റഡ് ഈസ് T2 അല്ലേ, നമുക്ക് ഈ ഒരു പർട്ടിക്കുലർ പോയിന്റ്. സോ T2 and T saturation will be T2 dash. Okay, അതുകൊണ്ടാണ് നമ്മൾ ആ ഇക്വേഷൻ അങ്ങനെ എഴുതിയത്. സോ വി ആർ യൂസിങ് ജസ്റ്റ് വൺ ജനറൽ ഇക്വേഷൻ ആൻഡ് ഫ്രം ദ ഈ എൻതാൽപ്പി ആൻഡ് എൻട്രോപ്പിയുടെ പൊസിഷൻ അനുസരിച്ച് ആ പൊസിഷൻസിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള വാല്യൂസ് കണ്ടുപിടിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. Now let's do another problem. I'll read out the question. A vapor compression refrigerator uses methyl chloride R40 and operates between the temperature limits of minus 10 degrees Celsius and 45 degrees Celsius. At the entry to the compressor, the refrigerant is dry saturated and after compression it acquires a temperature of 60 degrees Celsius. Find the COP of the refrigerator. The relevant properties of methyl chloride are as follows. So ഇവിടെ methyl chlorideന്റെ പ്രോപ്പർട്ടീസും തന്നിട്ടുണ്ട് at minus 10 and 45 degree Celsius. So ഇവിടെ നമുക്ക് ക്വസ്റ്റ്യൻ ഒന്നുകൂടെ വായിക്കാം. വേപ്പർ കമ്പഷൻ റെഫ്രിജറേഷൻ യൂസസ് methyl chloride R40 ആണ് നമുക്കിവിടെ ഉള്ള റെഫ്രിജറൻ്റ് ആയിട്ട് യൂസ് ചെയ്യുന്നത്. And it operates between the temperature limits of minus 10 degrees Celsius and 45 degrees Celsius. minus 10 degree സെൽഷ്യസിനും 45 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലാണ് ഇത് വർക്ക് ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. സോ നമ്മൾ TS ഡയഗ്രത്തിനകത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ it will be like this, this particular two limits. This will be
T1 and this will be T2. Sorry, T1, T2 എഴുതണ്ട. This will be minus 10 degrees Celsius and this will be 45 degrees Celsius. Okay, ഇത് രണ്ടും മാർക്ക് ചെയ്തു. Okay. At the entry to the compressor, the refrigerant is dry saturated. കംപ്രസറിൽ കയറുന്നതിന് മുമ്പ് റെഫ്രിജറന്റ് ഡ്രൈ സാച്ചുറേറ്റഡ്. ഇപ്പോൾ ഡ്രൈ സാച്ചുറേറ്റഡ് എന്നപ്പോൾ കംപ്രസറിൽ കയറുന്നതിന് മുമ്പുള്ള പോയിന്റ്. കംപ്രഷൻ എന്നുള്ള പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ 1 to 2 ആണ്. ഇപ്പോൾ കംപ്രസറിൽ കയറുന്നതിന് മുമ്പുള്ള പോയിന്റ് എന്ന് പറയുമ്പോൾ ദാറ്റ് ഈസ് 0.1. 0.1 ഈസ് ഡ്രൈ സാച്ചുറേറ്റഡ് എന്ന് നമുക്ക് ഇവിടെ പറയുന്നത്. സോ ദിസ് ഈസ് 0.1. സോ ദിസ് ഇസ് അവർ സാച്ചുറേഷൻ ലൈൻ. So that is 0.1, and after compression it acquires a temperature of 60 degrees Celsius. So compression കഴിയുമ്പോൾ it takes a temperature of എത്രയാണ് 60 degrees Celsius. അതായത് ഐസെൻട്രോപിക് കംപ്രഷൻ ആണ്. സോ ഇത് നമ്മുടെ 45 degrees Celsius ആണ്. ഇറ്റ് ഗോസ് ടു എ ടെമ്പറേച്ചർ ഓഫ് 60 degrees Celsius. സോ ഈ ഒരു ടെമ്പറേച്ചർ എന്ന് പറയുന്നത് ദാറ്റ് ഈസ് 60 degree Celsius. Okay, so this will be our T2, this will be our T2 dash and this will be our T1. മനസ്സിലായോ? കംപ്രഷൻ കയറുന്നതിന് മുമ്പ് ഇറ്റ് വാസ് ഡ്രൈ സാച്ചുറേറ്റഡ്. അതുകൊണ്ടാണ് നമ്മൾ ഈ വേപ്പർ ലൈനിൽ നമ്മൾ 0.1 വരച്ചത്. അവിടുന്ന് അത് കംപ്രസ് ചെയ്തു ടു എ ടെമ്പറേച്ചർ ഓഫ് 60 degrees Celsius. നമ്മൾ ആക്ച്വലി നമ്മുടെ സാച്ചുറേഷൻ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ 45 degrees Celsius. കാര്യം ഇത് വർക്ക് ചെയ്യുന്ന ടെമ്പറേച്ചർ റേഞ്ചസ് എന്ന് പറഞ്ഞാൽ -10 degrees Celsius ആൻഡ് 45 degrees Celsius ആണ്. അപ്പോൾ ഇത് 45 degrees Celsiusനേക്കാളും കൂടുതൽ ഇത് ഹീറ്റ് ചെയ്തു. ദാറ്റ് ഈസ് 60 degrees Celsiusലേക്ക് അതിനെ ഹീറ്റ് ചെയ്തു. അപ്പോൾ ദിസ് ഈസ് അവർ പോയിന്റ് T2 ആൻഡ് ദിസ് വിൽ ബി അവർ T2 ഡാഷ്. ഇനി നമുക്ക് ഇതിൻ്റെ TS ഡയഗ്രാം ആൻഡ് PH ഡയഗ്രാം ഡീറ്റെയിൽ ആയിട്ട് വരയ്ക്കാം. സോ ഇവിടെ നമ്മുടെ TS ഡയഗ്രാം നമ്മൾ വരയ്ക്കുകയാണ്. സോ ദിസ് ഈസ് അവർ പോയിന്റ് 1. പോയിന്റ് 1 എന്ന് ആ പർട്ടിക്കുലർ പോയിന്റിലെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് എന്താണ്? ദിസ് -10 degree Celsius. അവിടെ നിന്ന് കംപ്രസ് ചെയ്തു ടു ആ ടെമ്പറേച്ചർ. ദിസ് ഈസ് 0.2 എന്ന് പറയുന്നത്. ആൻഡ് ദിസ് ഈസ് അവർ സാച്ചുറേഷൻ ലൈൻ. സോ ഇറ്റ് ഹാസ് കം ബാക്ക് ടു ദിസ് പോയിന്റ്. അല്ലെ, കണ്ടൻസേഷൻ ചെയ്തതിന് മുമ്പ് ഇതിന് ഈ പോയിന്റിലേക്ക് വരേണ്ടതായിട്ടുണ്ട്. സോ ദിസ് ഈസ് 0.2 ഡാഷ്. ഈ പോയിന്റ് നമ്മൾ 2 ഡാഷ് എന്ന് എടുത്തു. സോ ഇതിന് ശേഷം കണ്ടൻസേഷൻ ഈ ലൈനിൽ വന്ന് മുട്ടുന്നു. ദിസ് ഈസ് 0.3. ദെൻ വി ഹാവ് ദ എക്സ്പാൻഷൻ പ്രോസസ് ആൻഡ് ഫൈനലി ഇവാപറേഷൻ പ്രോസസ്. സോ ഈ ഒരു ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ ദാറ്റ് ഈസ് 45 degrees Celsius ആൻഡ് ദിസ് വിൽ ബി 60 degree Celsius. ഓക്കെ, സിമിലർലി ഇവിടെ ഇതാണ് നമ്മുടെ പോയിന്റ് 1 എന്ന് പറഞ്ഞെടുക്കുന്നത്. ഇവിടെ നിന്ന് ഇത് കംപ്രഷൻ നടക്കുന്നു. ദിസ് ഈസ് 0.2. ഇവിടെ വരുമ്പോൾ ഇത് 2 ഡാഷ് ആവും. ദിസ് വിൽ ബി അവർ 0.3. ഫ്രം ദർ ഐസെൻതാൽപിക് എക്സ്പാൻഷൻ. ദിസ് ഈസ് 0.4 ആൻഡ് ദിസ് ഈസ് 4 to 1 ഇവാപറേഷൻ. ഇത് ഇങ്ങനെയായിരിക്കും നമ്മുടെ ഗ്രാഫ് ഇരിക്കുന്നത്. ദിസ് വിൽ ബി H2, H1, H3 is equal to H4. അല്ലേ? ഇനി ലെറ്റ്സ് ഡു ദ പ്രോബ്ലം. സോ നമുക്ക് ഇവിടെ കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത് എന്താണ്? വി ഹാവ് ടു ഐഡന്റിഫൈ വാട്ട് ഇസ് ദ COP. വാട്ട് ഇസ് ദ COP? COP എങ്ങനെ കണ്ടുപിടിക്കുന്നത്? COP ഈക്വൽ ടു refrigeration effect, that is 4 to 1, H1 minus H4 divided by H2 minus H1. ഇനി നമുക്ക് ഓരോ വാല്യൂസ് കണ്ടുപിടിക്കാം. വാട്ട് ഇസ് H1? H1 is equal to ഈ പർട്ടിക്കുലർ പോയിന്റിന്റെ വാല്യൂ ആണ്. ദാറ്റ് ഈസ് HG1. ദാറ്റ് ഈസ് കറസ്പോണ്ടിങ് ടു ഏത് ടെമ്പറേച്ചർ ആണ്? -10ന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള വാല്യൂ ആണ് HG1. നമുക്കിവിടെ തന്നിരിക്കുന്ന വാല്യൂസ് നോക്കാം. നമുക്ക് എന്തൊക്കെ തന്നിട്ടുണ്ട്? ലിക്വിഡ് എൻതാൽപ്പി തന്നിട്ടുണ്ട്, വേപ്പർ എൻതാൽപ്പി തന്നിട്ടുണ്ട്. സോ വേപ്പർ എൻതാൽപ്പി ഡയറക്റ്റ്ലി തന്നിട്ടുണ്ട്. ദാറ്റ് ഈസ് -10ന് കറസ്പോണ്ട് ആയുള്ള വേപ്പർ എൻതാൽപ്പി എത്രയാണ്? 460.7 kilojoule per kilogram. ആൻഡ് വാട്ട് വിൽ ബി H2? നമ്മുടെ ഇവിടുത്തെ H2ന്റെ വാല്യൂ എന്തായിരിക്കും? Hg2 പ്ലസ് എന്താണ്? Cp ഇൻറ്റു T സൂപ്പർ ഹീറ്റഡ് എന്നുള്ളത് എന്താണ്? T2 മൈനസ് T സാച്ചുറേഷൻ T2 ഡാഷ്.
Okay. This ഇവിടെ ശ്രദ്ധിക്കുക, H2 എന്ന് പറയുന്നത് ഈ പർട്ടിക്കുലർ പോയിന്റ് ആണ് അല്ലേ, ദിസ് പോയിന്റ്. അപ്പോൾ ഇവിടം വരെ വരുമ്പോൾ ദാറ്റ് ഈസ് Hg അല്ലേ, ഈ ടെമ്പറേച്ചറിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള, അതായത് ദാറ്റ് ഈസ് 45 ഡിഗ്രി സെൽഷ്യസിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള Hg നമുക്ക് എടുക്കണം. അതിൻ്റെ കൂടെ ഈ സൂപ്പർ ഹീറ്റഡ് വാല്യൂസും കൂടെ നമുക്ക് എടുക്കേണ്ടതുണ്ട്. സോ ദിസ് വാല്യൂ കറസ്പോണ്ട്സ് ടു ഏത് വാല്യൂവിനെ കറസ്പോണ്ട് ചെയ്യുന്നത്, ദാറ്റ് കറസ്പോണ്ട് ടു 45 ഡിഗ്രി സെൽഷ്യസ്. ദാറ്റ് ഈസ് Hg2 എന്ന് പറയുന്നത് എത്രയാണ്? സോ ഹിയർ Hg2 തന്നിട്ടുണ്ട് നമുക്ക്, എത്രയാണത്? 45 ഡിഗ്രി സെൽഷ്യസിന് കറസ്പോണ്ടിങ് 483.6 പ്ലസ് ഇവിടെ നമുക്ക് സി പിയുടെ വാല്യൂ ആണ് നമുക്ക് അൺനോൺ ആയിട്ടുള്ളത്. സി പി നമുക്ക് ഇവിടെ തന്നിട്ടില്ല. നമുക്ക് ഏതൊരു പ്രോബ്ലം കിട്ടിയാലും നമുക്ക് അതിനകത്ത് ഏതെങ്കിലും ഒരു വാല്യൂ അൺനോൺ ആയിരിക്കും. ആ അൺനോൺ വാല്യൂ കണ്ടുപിടിക്കാനാണ് നമ്മൾ S1 = S2 എന്ന് പറഞ്ഞ് കണ്ടുപിടിക്കുന്നത്. സോ ഇവിടെ നമുക്ക് സി പി അൺനോൺ ആണ്. സി പിയുടെ വാല്യൂ നമ്മൾ ഈ പ്രോബ്ലത്തിൽ തന്നിട്ടില്ല. സോ വി ഹാവ് ടു ഫൈൻഡ് ഔട്ട് വാട്ട് ഈസ് സി പി. സി പി ഇൻറ്റു വാട്ട് ഈസ് T2. T2 എന്ന് പറയുന്നത് 60 ഡിഗ്രി സെൽഷ്യസ് ആണ്. ദാറ്റ് വിൽ ബി എത്ര കെൽവിൻ ആയിരിക്കും? That will be 333 Kelvin minus T2 dash 45 degrees Celsius, that is 318 Kelvin. This will be your equation. What will be H4? H4 will be H3 തന്നെ ആയിരിക്കും. H3 that will be equal to HF3. This correspond to ഏതാണ്? 45 ഡിഗ്രി സെൽഷ്യസിന് കറസ്പോണ്ട് ചെയ്യുന്ന വാല്യൂ ആണ്. അപ്പോൾ അത് എത്ര ആയിരിക്കും വരുന്നത്? Liquid enthalpy, that is 133.0, that much kilojoule per kilogram. And now we have to find out what is S1 അല്ലേ. നമുക്ക് ഈ സി പിയുടെ വാല്യൂ കണ്ടുപിടിക്കണം. അതിന് what will be S1? S1 will be Sg1 അല്ലേ. അത് -10 കറസ്പോണ്ടിങ് ആണ്, കറസ്പോണ്ടിങ് ടു -10 ഡിഗ്രി സെൽഷ്യസ്. അത് എത്ര ആയിരിക്കും? നമ്മളിവിടെ തന്നിട്ടുണ്ടോ? നമുക്ക് എന്തൊക്കെ തന്നിട്ടുണ്ട്? ലിക്വിഡ് എൻട്രോപ്പിയും വേപ്പർ എൻട്രോപ്പിയും തന്നിട്ടുണ്ട്. സോ -10 കറസ്പോണ്ടിങ് ആയുള്ള വേപ്പർ എൻട്രോപ്പി എത്രയാണ്? 1.637 ആണ്. ദെൻ വാട്ട് വിൽ ബി S2? S2 എന്ന് പറയുന്നത് എത്രയാണ്? S2 വിൽ ബി Sg2 പ്ലസ് 2.3 Cp ഇൻറ്റു log T superheated by T saturation. T superheated എന്ന് പറഞ്ഞാൽ T2 divided by T saturation is T2 dash. So we have Sg2. Sg2 ഇവിടെ ഏത് ടെമ്പറേച്ചറിന് കറസ്പോണ്ടിങ് ആണ്? ഇത് 45 ഡിഗ്രി സെൽഷ്യസിന് കറസ്പോണ്ടിങ് ആണുള്ള വാല്യൂ ആണ് നമുക്ക് ഇവിടെ എടുക്കേണ്ടത്. സോ Sg2 will be എത്രയാണ് നമുക്കിവിടെ Sg2 കിട്ടുന്നത്? 45 ഡിഗ്രി 1.587 പ്ലസ് 2.3 ഇൻറ്റു സി പി നമുക്ക് അറിയത്തില്ല, CP ഇൻറ്റു ലോഗ് T2 will be 333 അല്ലേ. 333 divided by 318. So we have S1 is equal to S2 എന്ന് നമുക്ക് ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് എന്ത് എഴുതാം? This value will be equal to അതല്ലേ, ഇത് S2 ആണ്. S1 എന്ന് പറയുന്നത് 1.637 ഇക്വേറ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെ ഇക്വേറ്റ് ചെയ്യുമ്പോൾ വിൽ ഗെറ്റ് ദ വാല്യൂ ഫോർ സി പിയുടെ വാല്യൂ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാം. വാട്ട് വിൽ ബി ദ വാല്യൂ ഓഫ് സി പി? വിൽ ഗെറ്റ് ദ വാല്യൂ ഓഫ് സി പി ആസ് എത്ര കിട്ടും? 1.09 നമുക്ക് കിട്ടും. 1.09. ദിസ് വിൽ ബി ദ വാല്യൂ ഓഫ് സി പി. ആ സി പിയുടെ വാല്യൂ നമുക്ക് എടുത്ത് ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. യു ക്യാൻ സബ്സ്റ്റിറ്റ്യൂട്ട് ദ വാല്യൂ ഓഫ് സി പി ഹിയർ. സോ അങ്ങനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ വിൽ ഗെറ്റ് ദ വാല്യൂ ഓഫ് H2 ആസ് ദാറ്റ് ഈസ് 483.6 പ്ലസ് സി പിയുടെ വാല്യൂ എത്രയാണ്? 1.09 ആണ് ഇൻറ്റു 333 മൈനസ് 318. സോ വിൽ ഗെറ്റ് ദ വാല്യൂ ആസ് 500 കിലോജൂൾ പെർ കിലോഗ്രാം എന്ന് കിട്ടും. സോ നമുക്കിവിടെ എന്താണ് കണ്ടുപിടിക്കാനുള്ളത്? വി ഹാവ് ടു ഫൈൻഡ് ഔട്ട് വാട്ട് ഈസ് COP. സോ ഞാനിവിടെ ഈ ഗ്രാഫ് വായിക്കുകയാണ്. COP വിൽ ബി ഇക്വേഷൻ എന്താണ്? H1 മൈനസ് H4 divided by H2 minus H1. ഇതാണ് നമ്മുടെ ഇക്വേഷൻ. സോ ഇവിടെ COP ഈക്വൽ ടു വാട്ട് ഈസ് H1? H1ൻ്റെ വാല്യൂ എത്രയാണ്?
460.7 minus what is H2, sorry, H1 minus H4 ആണ്. H4 133 ആണ്. 133.0 divided by H2 minus H1. H2 is 500. 500 minus, sorry, this is 500 minus H2 minus H1. H1 is 460. 460.7. ഇവിടെ നമുക്ക് എത്ര കിട്ടും? COPയുടെ വാല്യൂ സം അപ്പ് ചെയ്യുമ്പോൾ എത്ര കിട്ടും? COP is 460.7 minus 133 divided by 500 minus 460.7. So we will get the value as 8.34. So this will be our COP. So ഇതാണ് പറയുന്നത്. പ്രോബ്ലം വളരെ സിമ്പിൾ ആണ്. To identify what is the which case is this, ഏത് കേസാണ് നമുക്ക് തന്നിരിക്കുന്നതെന്ന് ഐഡൻറ്റിഫൈ ചെയ്യുക. അത് വെച്ചിട്ട് നമുക്ക് ഒറ്റ ഇക്വേഷൻ എഴുതുക. അത് വെച്ച് H1, H2, H4 കണ്ടുപിടിക്കുക. ഏതെങ്കിലും ഒരു വാല്യൂ അൺനോൺ ഉണ്ടെങ്കിൽ we can use S1 is equal to S2. Okay.